നമസ്കാരം. നമ്മൾ ഇന്നൊരു ഗാർലിക് നാനിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗാർലിക് നാൻ മക്കൾക്ക് നല്ല ഇഷ്ടമാവും. എപ്പോഴും ചപ്പാത്തി തന്നെ കഴിച്ചാൽ കുട്ടികൾക്ക് മടുക്കും ചപ്പാത്തി വേഗം. അപ്പോൾ ഇടയ്ക്ക് ചപ്പാത്തിക്ക് പകരം ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഐറ്റമാണ് നമ്മുടെ നാൻ. ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് പോലെ തന്നെയുള്ള നല്ല കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് നല്ല റിച്ചായിട്ടുള്ള ഒരു നാൻ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് വേഗം നോക്കിയിട്ട് വരാം. നമുക്ക് ആദ്യം ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വെക്കണം. അതിനൊരു 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റും പിന്നെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റോടെ നല്ലോണം പതഞ്ഞ് വരും. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മൈദ എടുക്കണം. ഇതൊന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളൊരു 3 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ 3 കപ്പ് മൈദക്ക് ഏകദേശം ഒരു 1.25 കപ്പ് ഈ ഈസ്റ്റിൻ്റെതും പിന്നെ വെള്ളവും ഉപ്പിൻ്റെ വെള്ളവും കൂടി നമുക്ക് ഏകദേശം ഒരു 1.25 കപ്പ് വെള്ളമാണ് വേണ്ടി വരിക. ഇനി നമ്മളിത് ഒറിഗാനോ ആണ്, അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും ഉപ്പും ഒക്കെ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഈസ്റ്റിൻ്റെ അതിൽ ഇട്ടതുകൊണ്ട് ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടണ്ട. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഒറിഗാനോ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ആ ഈസ്റ്റിൻ്റെ വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3/4 കപ്പ് ഉണ്ട്. ആദ്യം ഇത് വെച്ച് നമുക്കൊന്ന് കുഴച്ച് നോക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പ് ഇട്ടിട്ടില്ല. ഉപ്പ് ഡയറക്റ്റ് ഇടാം, ഇല്ലെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ കലക്കിയിട്ട്. ഇനി ഏകദേശം ഒരു 3/4 കപ്പും കൂടെ വെള്ളം തന്നെ വേണ്ടി വരും, ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഒഴിച്ച് കുഴച്ചെടുക്കുക. ചപ്പാത്തി പോലെയല്ല, ഇത്തിരി കൂടെ സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക മാവ്. അപ്പോൾ കുറേ സമയം എടുത്തിട്ട് കുഴക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടും, പക്ഷേ അതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ മാറി വരും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരുപാട് സമയം കുഴക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റ് ആവുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ കുറച്ചധികം നേരം കുഴച്ചെടുക്കുക. ഇതുപോലെ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ കിച്ചൺ ടോപ്പിലിട്ടിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമുക്കിത് നല്ലവണ്ണം ശരിയാക്കി എടുക്കണം. പാത്രത്തിൽ നിന്ന് തന്നെ ആയാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഇതുപോലെ കയ്യിലിങ്ങനെ ഒട്ടിക്കളിക്കും, അത് നോക്കണ്ട. ഇതുപോലെ സോഫ്റ്റായിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മാവ് ഈ മൈദയിലേക്ക് ഇട്ടിട്ട് നമ്മളിനി ഒന്ന് ഇത് വലിച്ച് നല്ലോണം ഇങ്ങനെ ഇതുപോലെ വലിച്ച് ഒരു കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ച് ഇതുപോലെ വലിച്ച് നല്ലവണ്ണം പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുക. ഒരു 5-10 മിനിറ്റ് നമ്മൾ നല്ലവണ്ണം കുഴച്ച് നല്ല മയത്തിലാക്കി എടുക്കുക. അപ്പോഴാണ് ബ്രെഡ് ഇത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക. കുറേ കഴിയുമ്പോൾ നമ്മളെ കയ്യിൽ ഇത് ഒട്ടാതെ നല്ല പാകത്തിലായി വരും. ഒരു സമയമാകുമ്പോൾ നല്ലോണം കുറേ സമയം ഇങ്ങനെ ഇതുപോലെ കുഴച്ചാകുമ്പോൾ നല്ല സോഫ്റ്റായി കയ്യിലൊന്നും ഒട്ടാതെ ആ ഒരു പരുവത്തിൽ വരും. നമ്മുടെ മാവ് ഇപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടെക്സ്ചറായി. ഏകദേശം ഒരു 10-12 മിനിറ്റ് വരെയൊക്കെ ഞാനിത് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇത് ഇട്ട് വെക്കുന്ന പാത്രത്തിലും കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊരു
ഒരു മണിക്കൂർ കൊണ്ട് ശരിക്കും പൊങ്ങി വരും. പക്ഷേ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ അതിന് കണക്കായിട്ട് കുറച്ച് മുമ്പേ കുഴച്ച് വെക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ മാവ് ആ പാത്രത്തിൽ വെച്ച് ഒന്നമർത്തി അവിടെ വെക്കാം. ഇതിൻ്റെ ഏകദേശം 3 ഇരട്ടി മാവായിട്ട് പൊങ്ങി വരും. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു 3 ഇരട്ടി മാവ് ആയി നല്ലോണം പൊങ്ങി വരും. നമുക്കിത് അടച്ച് വെക്കാം. തണുപ്പായതുകൊണ്ട് ശ്രദ്ധിക്കുക, ഒരു 2 മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഉണ്ടല്ലേ, നല്ലവണ്ണം പൊങ്ങി നല്ല സോഫ്റ്റായി മാവ്. ഇതാണ് ഈ മാവിൻ്റെ പാകം. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നും നോക്കണ്ട, ഇതുപോലെ തന്നെയാണ് മാവ് വേണ്ടത്. ഇനി ഒരുപാട് അടിച്ച് കുഴപ്പമൊന്നും വേണ്ട. ഇനി ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് സോഫ്റ്റായിട്ട് എടുക്കുക. അതവിടെ നിൽക്കട്ടെ. നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ള ബട്ടറിൻ്റെ ഒരു പേസ്റ്റ് റെഡിയാക്കാം. അതിന് 1 ടീസ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടുവെള്ളമാണ്. ആ ചൂടുവെള്ളത്തിന് മേലെ വെച്ചാൽ ഈ ബട്ടർ വേഗം അങ്ങ് ഉരുകിക്കോളും. ഇത് നല്ലവണ്ണം മെൽട്ടായി വരുന്നുണ്ട്. നല്ലവണ്ണം മെൽട്ടായി ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട്. ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ മേലെ നല്ലോണം തിളച്ച വെള്ളം, അതിൻ്റെ മേലെ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇത് വേഗം മെൽട്ടായി വരും. ഡയറക്റ്റ് വെച്ചിട്ട് മെൽട്ടാക്കിയാൽ അപ്പോഴേ അങ്ങ് ഉരുകിപ്പോവും. നമുക്ക് ഒരുപാട് അങ്ങ് ഉരുകണ്ട. ഈ ഒരു രീതിയിൽ മെൽട്ടായാൽ മതി. അപ്പോൾ മതി, ഇത്ര മതി. നമ്മൾ ബട്ടർ നല്ലോണം മെൽട്ടായി. ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞതാണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് ഒറിഗാനോ ഇടണം. അപ്പോൾ കുറച്ച് ഒറിഗാനോ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു 1/4 ടീസ്പൂണൊക്കെ നമുക്കിടാം. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ. ചില്ലി ഫ്ലേക്സ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നല്ലോണം ക്രിസ്പിയായ ഉണക്കമുളക് ഞാൻ ചതച്ചെടുത്തതാണ്. നേരത്തെ കുഴച്ച് വെച്ച മാവ് നമുക്കിനി ചപ്പാത്തിൻ്റെ പാകത്തിലുള്ള ബോളാക്കിയിട്ട് നമുക്കിനി അത് പരത്തിയെടുക്കാം. സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്നതിലും കുറച്ച് കട്ടിയിൽ, ഒരുപാട് തിന്നാക്കണ്ട, കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കാം. അപ്പം നമ്മളിത് ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം പൊങ്ങി വരും. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ട് കുഴച്ച് വെച്ച മാവാണല്ലോ, അപ്പോൾ നല്ലവണ്ണം പൊങ്ങി വരും. വെയിറ്റ് ചെയ്യുക കുറച്ചധികം നേരം. സിമ്മല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം. പെട്ടെന്ന് അങ്ങ് പൊങ്ങി വരികയല്ല ചെയ്യുക. പതുക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ പതുക്കെ അത് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ പതുക്കെ ഓരോ കുമിളകൾ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമാണ്. ഫുൾ ബോൾ പോലെ പൊങ്ങി അങ്ങ് വന്ന് നല്ല സോഫ്റ്റായിരിക്കും. ഈ ഒരു ഗാർലിക് നാനാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു നാനാണിത്. കണ്ടില്ലേ, പൊങ്ങി വന്നിട്ട് കണ്ടില്ലേ. ഇതുപോലെ എല്ലാ അപ്പവും നമുക്ക് ചപ്പാത്തി പോലെ ഇതുപോലെ ചുട്ടെടുക്കാം. നമ്മൾ കാസറോളിലേക്ക് മാറ്റി വെക്കുന്നതല്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. കഴിക്കുന്നത് വരെ നല്ല ചൂടുമുണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ബട്ടറും പിന്നെ വെളുത്തുള്ളിയും കൂടെയുള്ളത് പുരട്ടി കൊടുക്കുകയാണ്. നല്ല സ്മെല്ലാണ്. ബട്ടർ, ആ ചൂടോടെ ബട്ടർ ഇങ്ങനെ പുരട്ടി കൊടുത്താൽ വെറുതെ കഴിക്കാം. നമുക്കിതിന് വേറെ കറിയൊന്നും വേണ്ട. നല്ല രസത്തിൽ കഴിക്കാം. നമുക്ക് രണ്ടാമത്തെയും കൂടെ പരത്തിയെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ചപ്പാത്തീൻ്റെ വലിപ്പത്തിൽ തന്നെയാണ്. നല്ലോണം പൊടിയിട്ടിട്ട് തന്നെ പരത്താം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എണ്ണ വെച്ചിട്ട് പരത്താം. എങ്ങനെയായാലും കുഴപ്പമില്ല. മൈദ ആയതുകൊണ്ട് കുറച്ചൊന്നിങ്ങനെ വലിഞ്ഞ് കളിക്കും. നമ്മൾ എത്ര പരത്തിയാലും പിന്നെ അത് ചുരുങ്ങി ഇങ്ങോട്ട് വരും.
അതുകൊണ്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്നാക്കിയിട്ട് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം, ചപ്പാത്തിക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കുമിളകളെല്ലാം ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഫുള്ളിലാക്കുക. ആ ഫുള്ളിലാക്കുമ്പോൾ കുറേ സമയം ഫുള്ളിലാക്കി അപ്പടി വെച്ച് കളയരുത്. ഇങ്ങനെ തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കുക ഫുള്ളാക്കിയിട്ട്. ഇങ്ങനെ കുമിളകൾ വന്ന് അത് മുഴുവൻ ഇങ്ങനെ പൊങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പൊങ്ങി വരും. മുഴുവനായിട്ടും പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ടാമത്തേതും ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു 3-4 മാത്രമേ ചുടുന്നുള്ളൂ. അത്രേ വേണ്ടൂ. ഒരു 2 കഴിക്കുമ്പോഴത്തേക്ക് തന്നെ വയറ് നിറയും. ഇതുപോലെ എല്ലാം ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ പുറമേ നിന്നൊക്കെ വാങ്ങുന്ന നാൻ പോലെ തന്നെ ഉണ്ടാവും. ഈ ബട്ടറൊക്കെ ആക്കിയാൽ നല്ല ബട്ടർ നാൻ തന്നെയായി. ഇപ്പം ഗാർലിക് പേസ്റ്റാണ് ഉണ്ടാക്കി. ഗാർലിക്കിൻ്റെ ഒരു ഇത് നല്ലോണം, അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലോണം മുന്നിട്ട് നിൽക്കും. അപ്പം നമ്മുടെ ഗാർലിക് നാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇത്തിരി മയനൈസും ഇത്തിരി ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായി. വെറുതെ കഴിക്കാനും രസമാണ്. ഇത് നല്ല സോഫ്റ്റാണ്. നമുക്കിത് കയ്യിലൊന്നെടുത്ത് മടക്കിയാൽ അതേപോലെ തന്നെ നേർന്ന് വരും. അങ്ങനെ മുറുകിയിട്ടോ ഇതൊന്നുമല്ല. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് ക്രിസ്പി ഒന്നുമല്ല, പുറത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ലെയർഡായിട്ടുള്ള ഒരു നാനാണിത്. ഒന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഉള്ളിൽ നല്ല ലെയറായിട്ടാണുള്ളത്, നല്ല സോഫ്റ്റായിട്ടുള്ള ലെയർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.